യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് RRB ഗ്രൂപ്പ് D എക്സാം നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നു. ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ എല്ലാവരും കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് RRB ഗ്രൂപ്പ് D പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനം. RRB ഗ്രൂപ്പ് D എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഉണ്ടാകുമെന്ന് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. 18 മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 5 വർഷം മുമ്പ് RRB ഗ്രൂപ്പ് D നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അപേക്ഷകരുടെ എണ്ണം 1,00,000-ലധികമായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും അപേക്ഷകരുടെ എണ്ണം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. RRB GD എക്സാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒറ്റ പരീക്ഷയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ജോലി എന്ന സാധ്യതയാണ്. ടയർ 1 എക്സാമിന് ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനുമാണ് ഉണ്ടാവുന്നത്. ഈ എക്സാമിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വസ്തുതയാണ് എക്സാമിന്റെ സിലബസ്. 25 മാർക്കിന്റെ ജനറൽ സയൻസ്, 25 മാർക്കിന്റെ മാത്തമാറ്റിക്സ്, 30 മാർക്കിന്റെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ്, 20 മാർക്കിന്റെ GK ആൻഡ് കറന്റ് അഫയേഴ്സ്, അങ്ങനെ ആകെ 100 മാർക്കിന്റെ പരീക്ഷ. ഓരോ ഉത്തരത്തിനും ഓരോ മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. 90 മിനിറ്റാണ് പരീക്ഷയുടെ സമയദൈർഘ്യം. റെയിൽവേയുടെ പരീക്ഷാ രീതി അനുസരിച്ച് 100 മാർക്കിന്റെ ചോദ്യങ്ങൾ 90 മിനിറ്റിൽ തീർക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇനി ഇതേപറ്റി ടെൻഷൻ വേണ്ട. വളരെ കൃത്യമായി RRB സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ ഇതെല്ലാം പഠിച്ചു തീർക്കുവാനായി ടാലന്റിന്റെ RRB ഗൈഡ് തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് സ്വന്തമായ പരിശീലനത്തിലൂടെ തന്നെ തയ്യാറെടുക്കുവാൻ RRB പരീക്ഷാ മാതൃകയിൽ സിലബസ് അധിഷ്ഠിതമായി ടോപ്പിക് വൈസ് വിശകലനവും മുൻവർഷ ചോദ്യങ്ങളും പരിശീലന ചോദ്യങ്ങളും കൂടാതെ 131 സൗജന്യ വീഡിയോ ക്ലാസുകളും നൽകുന്ന രീതിയിലാണ് ടാലന്റ് RRB ഗൈഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ഏകദേശം 5000-ലധികം ചോദ്യങ്ങൾ ഓൺലൈനിൽ ടൈമറോടുകൂടി RRB പരീക്ഷയുടെ അതേ മാതൃകയിൽ പരിശീലിക്കാനുള്ള അവസരമാണ് ഈ ഗൈഡിലൂടെ നിങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാകുന്നത്. ഇന്ന് നിലവിലുള്ള പഠന സഹായികളിൽ ഏറ്റവും മികച്ചതാണ് ടാലന്റ് RRB ഗൈഡ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കുറപ്പുണ്ട്. ഏറ്റവും മികച്ച പഠന സഹായി സ്വന്തമാക്കി കേന്ദ്ര ഗവൺമെന്റ് ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ.